ഇപ്പൊ ഒരു 15 ഊണ് അതിലൊന്നും ഒന്നും കിട്ടത്തില്ല. ഒരു 30 ഊണ് കൊടുക്കുകയാണെങ്കിൽ ഒരു 1400 രൂപ എനിക്ക് ഒറ്റയ്ക്ക് ഇതെല്ലാം ചെയ്യണമെങ്കിൽ കിട്ടും. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ നിൽക്കുന്ന സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ അന്തിയൂർ കോണം എന്നാണ് പറയുക. അപ്പോൾ ഇവിടെ റോഡ് സൈഡിൽ തന്നെ അജ ഹോട്ടൽ, ഹോട്ടൽ എന്ന് പറയുമ്പോൾ ഹോട്ടലാണ് വിചാരിക്കേണ്ടത്. ഈ കാണുന്നതാണ് ഇവിടുത്തെ അമ്മയുടെ വീട്, സുധാമ്മ. സുധാമ്മ കുറേ വർഷങ്ങളായിട്ട് ഭക്ഷണം വെച്ചുണ്ടാക്കി കൊടുക്കുന്ന ഒരാളാണ്. മാത്രമല്ല ഭയങ്കര പോസിറ്റീവ് വൈബുള്ള, ഭയങ്കര പ്ലസൻ്റ് ആയിട്ടുള്ള ഒരാൾ. ഇവിടെ വന്ന് ഞാൻ വന്നിട്ടുണ്ട് കേട്ടോ, വന്ന് ഊണ് കഴിച്ച് ഞാൻ പോയതാണ്. ഇപ്പോഴല്ല, ഒരു ഓണത്തിൻ്റെ സമയത്തൊക്കെ. അപ്പോൾ പിന്നീട് ഒരു ദിവസം വീഡിയോ എടുക്കാൻ വരാമെന്നും പറഞ്ഞിട്ടാണ് പോയത്. അങ്ങനെയാണ് ഇവിടെ എത്തുന്നത്. അപ്പോൾ നിഖിൽ നമുക്ക് അയച്ചു തന്ന മെസ്സേജാണ്. നിഖിലിപ്പോൾ വരും. നിഖിലാണ് നമ്മളെ ഈ സ്ഥലമൊക്കെ പരിചയപ്പെടുത്തുന്നത് ഇൻസ്റ്റഗ്രാമിൽ. അപ്പോൾ ഇവിടുത്തെ വിശേഷം എന്താണെന്ന് വെച്ചിട്ടുണ്ടല്ലോ, 60 രൂപയ്ക്ക് പായസവും കൂടെ കൂട്ടിയിട്ടാണ് ഊണ് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ മനസ്സിൽ ഓർത്തത് എങ്ങനെയാണ് ഈ അമ്മയ്ക്ക് മുതലാവണേന്നൊക്കെ. അപ്പോൾ അതൊക്കെ അമ്മ വിശേഷങ്ങൾ പറഞ്ഞു തരും. ബാ അമ്മ, അമ്മ പായസവും കൂട്ടിയിട്ടാണ് എല്ലാ ദിവസവും ചോറ് കൊടുക്കണേ അല്ലേ? എന്നിട്ട് എത്ര പൈസക്കാണ് കൊടുക്കണേ? 60 രൂപയ്ക്ക് ഇത് അമ്മയ്ക്ക് മുതലാവുന്നുണ്ടോ? മുതല് കിട്ടും, ലാഭമൊന്നുമില്ല. ലാഭമൊന്നുമില്ല. നമ്മൾ പണിയെടുക്കണതിന്റെ പണിയെടുക്കണത് ഊണ് ശരിക്കും പോയാ എനിക്ക് 200 രൂപ കിട്ടും. ഇല്ലേ, ഒന്നുമില്ല. എത്ര ഊണൊക്കെ ഇപ്പൊ കൊടുക്കുന്നുണ്ട്? ഇപ്പൊ ഒരു 15 ഊണ്. അതിലൊന്നും ഒന്നും കിട്ടത്തില്ല. കൂലിക്ക് ആളെ വെച്ചു കഴിഞ്ഞാ അതും കിട്ടത്തില്ല. ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. എത്ര നാളായി അമ്മ അങ്ങനെ ചോറ് വെച്ച് കൊടുക്കാൻ തുടങ്ങി? എനിക്ക് കൊറേ വർഷങ്ങളായി ഞാൻ തുടങ്ങിയിട്ട്. പിന്നെ ഇപ്പൊ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമായതുകൊണ്ട് ഞാൻ വീണ്ടും ഇവിടെ തുടങ്ങിയാണ്. 1.5 വർഷം അപ്പുറത്ത് ഉണ്ടായിരുന്നു. എന്താണെന്ന് അറിയില്ല. പണ്ട് മുതലേ എനിക്ക് പാചകം എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. കൊച്ചിലാണ് പലഹാരങ്ങളെല്ലാം ഇടും ഞാൻ. സകല പണി അറിയാം. അതിന് ചോറ്, കപ്പ, മീൻകറി ഇത് ആണ് ഇവിടുത്തെ മെയിൻ. പിന്നെ പുളിശ്ശേരി, പിന്നെ ബാക്കി അവിയൽ, തോരൻ, ചിലപ്പോ എന്തെങ്കിലും പച്ചടി കിച്ചടിയൊക്കെ ഇടയ്ക്കൊക്കെ കാണും. അപ്പൊ അതെ, ഊണ് കിട്ടി. അവിയല്, കപ്പ, ബീട്രൂട്ട് മെഴുക്കുപുരട്ടി, വെള്ള നാരങ്ങ അച്ചാറ്, മീൻകറി, പായസം, ഇത്രയാണ് കേട്ടോ 60 രൂപേൻ്റെ ഊണ്. ഇനിയിപ്പോൾ ഇത് ഇങ്ങനെ ഒരു അയല വറുത്തതുണ്ട്. ഇപ്പം അയലയുള്ളത് ഇങ്ങനെ ഒരു മീൻ വറുത്തതും കൂടി ചേർത്തിട്ടാണെങ്കിൽ 80 രൂപ. അപ്പോൾ ചെറിയ പൈസയ്ക്ക് രുചികരമായ ഭക്ഷണം ഒരു വട്ടം കഴിച്ചു നോക്കിയോണ്ടേ, എനിക്കറിയാം ഇവിടുത്തെ ഭക്ഷണത്തിൻ്റെ സ്വാദം. കഴിച്ചു നോക്കുക. ഇന്ന് ചാളയാണ് കറി വെച്ചിട്ടുള്ളത്. അതും മറ്റേ എന്താ മുരിങ്ങക്കായും തക്കാളിയും ഒക്കെ ഇട്ടിട്ടുള്ള കറിയില്ലേ, ആ കറി ചൂട്. അന്ന് നമ്മൾ വന്നപ്പോൾ വേറൊരു മീൻകറിയായിരുന്നു, ചൂര ചൂരക്കറിയായിരുന്നു. അമ്മയാണെങ്കിൽ നല്ല വെക്കും, പക്ഷേ ഇതൊന്നും കഴിക്കൂല. ഈ നോൺ വെജ് ഐറ്റംസ് ഒന്നും കഴിക്കൂല കേട്ടോ. എന്നാലും ഉപ്പും പുളിയും എല്ലാം പാകത്തിനാണ്. 50 രൂപയ്ക്ക് ചിക്കൻ പരട്ടും കൂടെ കിട്ടും കേട്ടോ. നല്ല ഉടഞ്ഞ കപ്പയുണ്ട്. അച്ഛനാണ് ഇത് കുത്തി കുത്തി നല്ല കുഴച്ചെടുക്കണത്. അച്ഛന് വയ്യാം, കാലി മുട്ടിന് തേയ്മാനായിട്ട് ഇങ്ങനെ ട്രീറ്റ്മെൻ്റ് ഒക്കെ എടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. ആയുർവേദ ഹോസ്പിറ്റലുണ്ട്, കാലൊക്കെ കെട്ടി വെച്ചിരിക്കുക. എന്നാലും പട്ടണ മാതിരി വന്നിരുന്ന് കുത്തി കുത്തി കുഴച്ചു. നല്ല കുഴഞ്ഞ കപ്പയാണ്. അപ്പോൾ ഈ മീൻ്റെ ഇച്ചിരി ഗ്രേവിയും കൂടെ അതിലോട്ട് ഒഴിച്ച് എന്ത് രസം, ചോറിനേക്കാളും രസം കപ്പയും മീൻകറിയും കൂടെ കഴിക്കാനാണ്. എനിക്കിഷ്ടം അതിങ്ങനെ ഉടച്ച കപ്പ. ഇതും ഇവിടെ ഇവിടുത്തെ ഒരു രീതിയാണ്. തിരുവനന്തപുരത്തെ നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനെയൊന്നുമല്ല, ഇത്ര കുഴഞ്ഞിട്ടല്ല, ഇങ്ങനെ കുറച്ച് ഡ്രൈ ആയ അതാണ്. കപ്പ കുഴുക്ക് തേങ്ങ അരച്ച് വയ്ക്കുകയാണെങ്കിൽ മാത്രമാണ് ഇതുപോലെ കുറച്ച് വെള്ളത്തിലിരിക്കുക, ഡ്രൈ ആയിട്ട്. ഓരോ നാട്ടിലും ഓരോ തരം ഭക്ഷണ രീതികളല്ലേ. ഇവിടെയും കൊല്ലത്തും ഒക്കെ പോകുമ്പോൾ ചോറിൻ്റെ കൂടെ എല്ലാ സ്ഥലത്തും കപ്പയും കൂടെ കാണും. പക്ഷേ എറണാകുളത്തും ഞാൻ കണ്ടിട്ടില്ല. നമ്മളെയൊന്നും വീട്ടിൽ അങ്ങനെ കപ്പ എന്ന് പറയുന്നത് അത് വേറെ കഴിക്കുന്ന ഒരു സാധനമാണ്. ഇപ്പോൾ 4 മണിക്കോ ഒക്കെ നമ്മൾ ചായയുടെ കൂടെ കഴിക്കുന്ന ഒരു സാധനം മാത്രമാണ് കപ്പ എന്ന് പറയുന്നത്. ഇപ്പോൾ ചോറിൻ്റെ കൂടെ തരുന്ന സംഗതിയായിട്ട് നമുക്കങ്ങനെ തോന്നിയിട്ടില്ല. അങ്ങനെ ഒരിടത്തും കിട്ടൂല്ലാന്ന് തോന്നുന്നു അങ്ങോട്ട് പോകുമ്പോൾ.
അപ്പം നല്ല സൂപ്പർ കറികളൊക്കെ കൂട്ടി ഊന്നയിച്ച് കഴിയുമ്പോൾ ഇതുപോലെ എല്ലാ ദിവസവും പായസം ഉണ്ടാവും കേട്ടോ. പായസം ഉണ്ടാവുമെന്ന് ഞാനിങ്ങനെ പറഞ്ഞ 60 രൂപേൻ്റെ കൂടെ കൂടെ പായസം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ട് കുറച്ച് നേരം വൈകിയിരുന്ന് പായസം തീർന്നു വെക്കാൻ എന്നെ ചീത്ത വിളിക്കരുത്. കാരണം ഒരുപാട് വലിയ ക്വാണ്ടിറ്റി ഫുഡൊന്നും വയ്ക്കുന്ന ഒരു സ്ഥലമൊന്നുമല്ല. അപ്പോൾ അതിനനുസരിച്ചേ പായസം വയ്ക്കുള്ളൂ. പക്ഷെ നിങ്ങൾ ഒരുപാട് പേരൊക്കെ ഊണ് കഴിക്കാൻ വന്നാൽ അമ്മ അതിനനുസരിച്ച് കരുതും, അത്രയേ പറ്റുള്ളൂ. ഇപ്പോഴത്തെ ഒരു കണക്കിൽ 10-15 പേർക്കുള്ള ഊണാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല സേമിയ പായസം ഇന്നലെയൊക്കെ അടയായിരുന്നു അത്രേ, ഇന്നിപ്പോൾ സേമിയാണുള്ളത്. നല്ല ചൂട് പായസം നല്ല മതി കേട്ടോ. അപ്പോൾ ലൊക്കേഷൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. മലയിൻകീഴ് അവിടെ നിന്ന് വരുന്ന സമയത്ത് അന്തിയൂർക്കോണം, അതാണ് ഒരു പ്രധാനപ്പെട്ട സ്ഥലം തന്നെയാണ്. റോഡ് സൈഡിൽ തന്നെയാണ്, അജാ ഹോട്ടൽ എന്നുള്ള ബോർഡ് റോഡിൽ കാണും. പിന്നെ റോട്ടിൽ നിന്ന് കുറച്ചുണ്ട് താഴേക്ക് ഇറങ്ങി വരുന്നത് കേട്ടോ. പുത്തന്നെ ഒരു ഇറക്കാണ്, അപ്പോൾ ഈ വീട് കാണാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ അവസാനിപ്പിക്കുക. പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് ഇനിയും വരാം.